നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മരണ വീട്ടിൽ ഐസ്ക്രീം വിൽപ്പനക്കാർ, അല്ലെങ്കിൽ മരണ വീട്ടിൽ ഐസ്ക്രീം വിൽക്കുന്നവർ, ഇങ്ങനൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? ഒരു റോഡിലൊരു ആക്സിഡൻ്റ് ഉണ്ടാവുന്നു, ആളുകളെല്ലാം ഓടിക്കൂടുന്നു, ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ആ വീണ് കിടക്കുന്നവരുടെ പോക്കറ്റിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ളതുണ്ടോ, അത് അടിച്ചു മാറ്റാൻ പോകുന്നവരെ പറ്റി കേട്ടിട്ടുണ്ടോ? അങ്ങനെ ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം ചില ആളുകൾ മാധ്യമ രംഗത്തുമുണ്ട്. ഞാനൊരു പ്രമുഖ പത്രത്തിൻ്റെ ഒന്നാം പേജ് കാണിച്ചുതരാം. നിങ്ങൾ കാണുന്ന ആ പേജ് ഇതാണ്, മാതൃഭൂമിയാണ് പത്രം. നിങ്ങൾ ആ പത്രം ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ഇന്ത്യയെ തന്നെ നടുക്കിയ, അല്ലെങ്കിൽ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ട്രെയിൻ അപകടമാണ് ഒഡീഷയിൽ നടന്നത്. ആ ഒരു വാർത്ത അവർ കൊടുത്തിരിക്കുന്നത് നോക്കുക. മരണം 288 എന്നത് ഒരു നടുക്കത്തെ ഒരു കോളം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സ്വാഭാവികമായിട്ടും ആ പത്രത്തിൻ്റെയാണ്. അതിൻ്റെ ഇടതുവശത്തും അതിൻ്റെ വലതുവശത്തും അതിൻ്റെ താഴെയുമൊക്കെ എന്താണെന്ന് നോക്കുക. മുഴുവൻ പരസ്യം. അതിൻ്റെ നടുവിലായിട്ട് ഒരു ചെറിയ കോളത്തിൽ മരണം 288. ആ മരണം പോലും അവർ വിറ്റ് കാശാക്കി. ഇന്നത്തെ ദിവസത്തിൻ്റെ പരസ്യത്തിന് പോലും സാധാരണക്കാൾ കൂടുതൽ അവർ വാങ്ങിക്കാണും. ഈ പത്രം കാണുമ്പോൾ അറിയാം, ഈ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് കാണുമ്പോൾ അറിയാം, ഇന്ന് സാധാരണ വാങ്ങുന്നേക്കാൾ കൂടുതൽ കാശിലായിരിക്കും ഈ പരസ്യമരവ്. ഇവർക്കൊക്കെ എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഉണ്ടായിരിക്കുക എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. കാണുമോ, ഒരു കഴമ്പെങ്കിലും കാണുമോ? ഇല്ല. ഏത് ദുരന്തവും ഏത് മഹാ അപകടവും മനുഷ്യൻ്റെ ആദിയും വ്യാധിയുമെല്ലാം വിറ്റ് കാശാക്കാൻ വേണ്ടി മാത്രം ചിന്താഗതിയുള്ള ഒരു കൂട്ടമായി ചിലരെങ്കിലും അധപതിച്ചു പോയിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്. പ്രകടമായിട്ടുള്ള തെളിവാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഈ ട്രെയിൻ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിലർ ഇന്ത്യൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ രാജിയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പലർക്കും അറിയാത്തതുകൊണ്ടൊന്നുമല്ല, ഈ അശ്വിനി വൈഷ്ണവ് എന്ന വ്യക്തി ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല. അദ്ദേഹം മന്ത്രിയാവുന്നതിന് മുമ്പ് ഒരുപക്ഷെ അദ്ദേഹം ബി ജെ പിക്കാരൻ പോലും ആയിരുന്നില്ല. അതേപോലെ തന്നെ എസ് ജയശങ്കറും, ഇവരൊക്കെ അവരുടേതായിട്ടുള്ള മേഖലയിൽ പ്രാവീണ്യമുള്ള കഴിവ് തെളിയിച്ചവരാണ്. വലിയ വിദ്യാഭ്യാസമുള്ളവരാണ്, ഉന്നതമായ വിദ്യാഭ്യാസമുള്ളവരാണ്. വിദേശകാര്യത്തിലൊക്കെ സ്തുത്യർഹമായിട്ടുള്ള സേവനം അനുഷ്ഠിച്ച ആളാണ് എസ് ജയശങ്കർ. അതേപോലെ അത് ഈ റെയിൽവേ പറ്റിയും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാമെന്ന വ്യക്തിയാണ് അശ്വിനി വൈഷ്ണവ്. എസ് ജയശങ്കർ എങ്ങനെയാണ് മന്ത്രിയായതെന്ന് ചോദിച്ചാൽ നമുക്ക് ഏവർക്കും അറിയാം, 2014 നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ എല്ലാവർക്കും ഇഷ്ടമായ, എല്ലാവരും അമ്മയെന്ന് തന്നെ വിളിക്കുന്ന ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ഒരു വിദേശകാര്യമന്ത്രി, സുഷമ സ്വരാജ്. പിന്നീട് സുഷമാജിക്ക് അസുഖബാധയാണെന്ന് മനസ്സിലാവുന്നു. പിന്നീട് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ചില്ല. പിന്നീട് രണ്ടാമത് 2019 നരേന്ദ്രമോദി വീണ്ടും ജയിച്ചു. വന്നപ്പോഴേക്കും സുഷമ സ്വരാജിന് അസുഖമായിരുന്നു. പകരം അദ്ദേഹം കണ്ടെത്തിയതാണ് ഈ എസ് ജയശങ്കറെ. അതുവരെ അദ്ദേഹത്തിന് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് പോലും ഇല്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രം അദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് എടുക്കുകയാണ് ഉണ്ടായത്. അതാണ് സുഷമ സ്വരാജിന് പകരമാണ്. സുഷമ സ്വരാജ് ഇന്ന് നമ്മുടെ കൂടെ ഇല്ല, നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേ മുന്നോട്ട് നയിക്കണം, കൂടുതൽ കൂടുതൽ പുരോഗതിക്ക് പോകണം എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയമൊന്നും നോക്കാതെ, രാഷ്ട്രീയക്കാരും പോലുമല്ലാത്ത അശ്വിനി വൈഷ്ണവിനെ അദ്ദേഹം അവിടെ നിയമിക്കുന്നു. കഴിഞ്ഞ 48 മണിക്കൂറോളമായി നമ്മൾ കാണുന്ന ചില കാഴ്ചകളുണ്ട്, അതാണ് ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അശ്വിനി വൈഷ്ണവ് എന്ന ഈ വ്യക്തി, അദ്ദേഹം ശരിക്കും ഉലഞ്ഞിട്ടുണ്ട്, ഉള്ള് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഉലഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ അത്രമാത്രം അദ്ദേഹത്തിന് മാനസിക വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം രാവൊന്നോ പകലൊന്നോ ഇല്ലാതെ, ഒരുപക്ഷെ അദ്ദേഹം ഉറങ്ങിപ്പോലും കാണില്ല. അദ്ദേഹം സാധാരണ ഒരു ടെക്നീഷ്യൻ പോയി നോക്കുന്ന പോലെ ട്രെയിനിൻ്റെ താഴെ കൂടെ എല്ലാം, ഒരു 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 കേന്ദ്രമന്ത്രിയാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം, ആളുകളുടെ കൂടെ പോവുകയും കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യുകയും എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം നടത്താറ്. ഇന്നിപ്പോൾ ഇതാ ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന CBI അന്വേഷണത്തിന് ഉത്തരവിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതിനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു ഉത്തരവ കാരണമെന്തെന്ന്, അതായത് ട്രെയിൻ അപകടത്തിന് കാരണമെന്തെന്ന് വ്യക്തമായി കഴിഞ്ഞു, ഉത്തരവാദികളെയും മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. കൂടുതൽ അന്വേഷണത്തിനായിട്ട് CBI അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഈ സംഭവം അറിഞ്ഞ സമയം മുതൽ അദ്ദേഹം ആ സ്ഥലത്തുണ്ട്. അവിടെ എല്ലാ കാര്യത്തിനും അദ്ദേഹം ഓടി നടക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയൊരു കാഴ്ച ഒരുപക്ഷേ നമ്മൾ മുൻപ് ഏതെങ്കിലും ഒരു അവസരത്തിൽ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ഇവിടെ 2018 നടന്ന മഹാപ്രളയം, അത് മനുഷ്യനിർമ്മിത പ്രളയമാണ് എന്ന്
കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് വരെ ഉണ്ടായിരുന്നതാണ്. മറ്റ് ചില ഏജൻസികളും അതങ്ങനെ തന്നെ പറഞ്ഞതാണ്. ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്രളയമാണെന്ന്, 400 ആളുകളാണെന്ന് കൊല്ലപ്പെട്ടത്. ഇവിടെ ഏതെങ്കിലും ഒരു മന്ത്രി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുകയുണ്ടായോ? നിങ്ങളുടെ അറിവിലുണ്ടായോ? എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. ഇനി ഈ അടുത്ത കാലത്ത് നടന്ന താനൂരിൽ നടന്ന ബോട്ടപകടം, 22 ജീവനുകൾ പോയി. ആ ബോട്ട് യാതൊരു ലൈസൻസും ഇല്ല, അല്ലെങ്കിൽ ഒരു പേപ്പറും ഇല്ലാതെ, ആ ബോട്ട് ഓടിക്കാനുള്ള യാതൊരു അനുമതിയും ഇല്ലാതെ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു ബോട്ടാണ്. തുറമുഖ വകുപ്പാണ് അതിനുള്ള അനുമതിയൊക്കെ കൊടുക്കേണ്ടത്. തുറമുഖ വകുപ്പ് മന്ത്രിയുണ്ട്. ആ ആൾ രാജിവെച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? ഇല്ല, രാജിവെച്ചിട്ടില്ല. അതേപോലെ തന്നെ കഴിഞ്ഞ 7 10 നിരപരാധികൾ കേരള പോലീസ് കാരണം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോക്കപ്പിൽ കൊണ്ട് ഉരുട്ടിക്കൊന്നതും അല്ലാതെയുമൊക്കെ. ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി ഒരു ഖേദ പ്രകടനമെങ്കിലും നടത്തുന്നത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരും കൂടെ ഇന്ന് പറയുകയാണ് അശ്വിനി വൈഷ്ണവ് രാജിവെക്കണമെന്ന്. അദ്ദേഹത്തിന് കുറേ ധാർമ്മികതയുടെയൊക്കെ വലിയ അസ്ഥിരതയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. രാഷ്ട്രീയക്കാരനല്ല. ആ ഈ രാഷ്ട്രീയക്കാരൻ്റെതായിട്ടുള്ള വളവും തിരിവും ഒന്നും വശമില്ലാത്ത വ്യക്തിയാണ്. നേരെ വാ, നേരെ പോ എന്നതാണ്. അദ്ദേഹം രാജിവെച്ചാൽ അത് തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേക്കും രാജ്യത്തിനും അത് വലിയൊരു നഷ്ടമായിരിക്കും. രാജിവെക്ക് എന്ന് പറയുന്നവർക്ക് രാഷ്ട്രീയ ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക്, ഇന്ത്യൻ റെയിൽവേ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊന്നും അദ്ദേഹം രാജിവെക്കണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്ത്യയിൽ എല്ലാം ഈ രാഷ്ട്രീയത്തിൻ്റെ വൃത്തികെട്ട കണ്ണിൽ കൂടെ മാത്രമേ കാണൂ. ഒരപകടമുണ്ടായാൽ മറ്റേത് രാജ്യത്താണെങ്കിലും പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ട് എത്രയും വേഗം അതിൽ നിന്ന് തരണം ചെയ്ത് കരകയറാൻ വേണ്ടി നോക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ശവശരീരം കണ്ട കഴുകനെ പോലെയാണ് പലരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മരണ വീട്ടിൽ കൊണ്ട് ഐസ്ക്രീം വിൽക്കാൻ ശ്രമിക്കുന്നവർ വരെയുണ്ട്. അത്തരം വളരെ വിചിത്രമായ മാനസിക നിലയുള്ളവരാണ് നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന മറ്റു പലരും. അതിൽ പലരുടെയും തലച്ചോറിലേക്ക് ഈ രാഷ്ട്രീയമെന്ന രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം എങ്ങനെയൊക്കെയോ കുത്തിവെക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം അവസരങ്ങളിൽ പോലും ഈ രാജ്യത്തിൻ്റേതായിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യം മറന്നുപോലും രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടി വരുന്നത്. വെബ് ഡെസ്ക് തത്വമായി. പവേർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ 9099055135.